ഹായ് ഓൾ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നൊരു ഷോർട്ടാണ്. അപ്പോൾ ഈ ഒരു എമർജൻസി അലേർട്ട് കുറേ ആൾ ഫോണിലൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് കണ്ടിട്ട് ആരും ഭയക്കേണ്ടതില്ല. ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പുതിയ പദ്ധതിയാണ്. പണ്ടെല്ലാം നമുക്ക് എന്തെങ്കിലും ന്യൂസ് ഒരു ഏരിയത്തെ അറിയണമെങ്കിൽ ആകാശവാണി, റേഡിയോ അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ടെലിവിഷൻ ഓണാക്കണം. ഇപ്പോൾ ലോകം പുരോഗമിച്ചു. എല്ലാവരും ഇപ്പോൾ ടി വിനെക്കാട്ടിയും ആശ്രയിക്കുന്നത് ഫോണാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു അപകടം എന്തെങ്കിലും ഇപ്പോൾ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ മാത്രം കവർ ചെയ്ത ഒരു മെസ്സേജ് അയക്കും. നമുക്ക് ഗവൺമെൻറ് ഇന്ന സംഭവം ഇന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും അലേർട്ടായിരിക്കുക. അങ്ങനൊരു പദ്ധതി രൂപീകരിക്കുന്നതിൻ്റെ ഒരു ട്രയലാണ് ഈ ഒരു മെസ്സേജ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് സൈലൻ്റ് ഉണ്ടെങ്കിൽ എന്തോ ഒരു ഒച്ചയായിട്ടാണ് വരിക. നമ്മളെ ആംബുലൻസിൻ്റെ എല്ലാം ഒച്ച പോലെ അങ്ങനെ വലിയതല്ല, എന്നാലും ചെറിയ രീതിക്ക് അങ്ങനെ ഒരു ഭയാനകമാണ്. അപ്പോൾ ആരും പേടിക്കണ്ട. ജസ്റ്റ് മെസ്സേജ്